രാമലിപ്പോൾ ഈ മുനിസിപ്പാലിറ്റി പരിസരത്താണോ ഉള്ളത്? എന്താണ് അവിടുത്തെ ഒരു കാഴ്ചകൾ? വലിയ ജനപങ്കാളിത്തമുണ്ട് റാലിക്ക്. പോലീസിന്റെ മുൻകരുതൽ നടപടികൾ, ഈ ഗതാഗതത്തിന് വേണ്ടിയുള്ള സൗകര്യക്രമങ്ങൾ, അതൊക്കെ എങ്ങനെയാണ്? അമീന, കൽപ്പറ്റ മുനിസിപ്പാലിറ്റി പരിസരത്ത് ഏതാനും സമയങ്ങൾക്കകം തന്നെ ഈ റാലി എത്തിച്ചേരും. കൽപ്പറ്റ നഗരത്തിൽ ഇപ്പോൾ ഒരു ഗതാഗത ക്രമീകരണം പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൽപ്പറ്റ ടൗണിലൂടെ വാഹനങ്ങൾ കടത്തിവിടാതെ കൽപ്പറ്റ ബൈപ്പാസിലേക്ക് വാഹനങ്ങൾ തിരിച്ചുവിടുകയാണ്. എം പി ഓഫീസിൽ നിന്ന് തുടങ്ങി കൽപ്പറ്റ പിണങ്ങോട് ജംഗ്ഷനിലേക്കാണ് ഈ പ്രതിഷേധ റാലി സമാപിക്കുക. ഇത് 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 1.5 കിലോമീറ്റർ ദൂരത്തിനിടയിൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസുണ്ട്, എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസുണ്ട്, ഡിവൈഎഫ്ഐയുടെ യൂത്ത് സെന്റർ ഉണ്ട്, അതോടൊപ്പം തന്നെ സി ഐ ടിയുടെ ഓഫീസുകളുമുണ്ട്. ഈ ഓഫീസുകൾക്കൊക്കെ തന്നെ പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമായും കൂടുതൽ പോലീസ് സേനയെ രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വയനാട്ടിലെ കൽപ്പറ്റ നഗരത്തിലേക്ക് വിന്യസിച്ചിരുന്നു. കണ്ണൂർ ഡി ഐ ജി രാഹുൽ ആർ നായരുടെ നേതൃത്വത്തിലാണ് പോലീസ് ഇപ്പോൾ കർശനമായ പരിശോധന നടത്തിയാണ് വാഹനങ്ങളൊക്കെ തന്നെ കടത്തിവിടുന്നത്. കൽപ്പറ്റ ബൈപ്പാസിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. കൽപ്പറ്റ ടൗണിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി പോലീസ് ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഓരോ കേന്ദ്രങ്ങളിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഈ 1.5 കിലോമീറ്റർ ദൂരെ ഏതൊക്കെ പ്രധാനപ്പെട്ട ഓഫീസുകൾ, കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ ഓഫീസുകളിലൊക്കെ പ്രധാനപ്പെട്ട എല്ലാ ജംഗ്ഷനിലടക്കം പോലീസിന്റെ സാന്നിധ്യമുണ്ട്. വയനാട് ജില്ലയുടെ വിവിധ മേഖലകളിലും പോലീസിന്റെ സാന്നിധ്യമുണ്ട്. ബഫർ സോൺ വിഷയത്തിൽ ഈ മാസം 12 എൽ ഡി എഫ് ഹർത്താൽ ഉണ്ടായിരുന്നു, 16 യു ഡി എഫ് ഹർത്താൽ ഉണ്ടായിരുന്നു. അന്നൊന്നും അക്രമ സംഭവങ്ങളിലേക്ക് സമരം കടന്നിരുന്നില്ല. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ വെച്ച് പ്രതിഷേധമുയർത്തിയ സമയത്തും കേരളമെമ്പാടും വലിയ പ്രതിഷേധം, സി പി എമ്മും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടിയ സമയത്തും വയനാട്ടിൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നില്ല. സി പി എം കോൺഗ്രസ് ഓഫീസുകൾക്ക് നേരെ കല്ലേറുകളും മറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല, കൂടുതൽ സംഘർഷമുണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടെ തന്നെയാണ് പോലീസ് നിലയുറപ്പിച്ചിരിക്കുന്നത്. അമീന, ശരി. ശ്യാമൽ, ഒരിക്കൽ കൂടി ശ്രീധരനിലേക്ക് പോവുകയാണ്. ശ്രീധരൻ, ഈ എം പി ഓഫീസിന്റെ മുന്നിൽ നിന്ന് തുടങ്ങിയ മാർച്ച്, അതിന്റെ എൻഡ് പോയിന്റ്, സമാപനം എവിടെയായിരിക്കും? സമാപന സമ്മേളനത്തിൽ ആരൊക്കെയായിരിക്കും പങ്കെടുക്കുക? മുതിർന്ന നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? ശരി, ശ്രീധരനിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ സന്ദീപ് തോമസ് ആണ് നമുക്കിപ്പം ചേർന്നത്. സന്ദീപ്, ഈ പോകുന്ന വഴിയിൽ ശ്യാമൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് സി പി എമ്മിന്റെ ഓഫീസുണ്ട്, എസ് എഫ് ഐയുടെ ഓഫീസുകളൊക്കെ ഉണ്ട്. ഒരു വലിയ പ്രതിഷേധം പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തൊക്കെ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്? എന്താണ് അവിടെ നിന്ന് സന്ദീപിന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? ഈ ജാഥ കടന്നു പോകുന്ന വഴിയുടെ പരിസരത്തല്ല സി പി എമ്മിന്റെ എസ് എഫ് ഐയുടെ ഓഫീസ്, അല്പം മാറിയാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു പ്രകോപന ഒരു അതിവൈകാരികതയോടുകൂടിയാണ് നേതാക്കൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇന്നലെ ഈ ആക്രമണം ഉണ്ടായ ശേഷം നേതാക്കൾ ഉൾപ്പെടെ വളരെ വൈകാരികമായി പ്രതികരിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഒപ്പം തന്നെ വയനാട് എം പിയുടെ ഓഫീസാണ് ഈ രീതിയിൽ ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രകോപനം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് വല്ലാത്ത രീതിയിൽ പ്രവർത്തകർ ഏറ്റെടുക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അത് വഴിമാറിപ്പോകാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പല ഒട്ടേറെ നേതാക്കൾ ഇപ്പോൾ തന്നെ ഈ ജാഥയിൽ പങ്കെടുക്കുന്ന, റാലിയിൽ പങ്കെടുക്കുന്ന പ്രവർത്തകർക്ക് നിർദ്ദേശങ്ങളും മറ്റും നൽകുന്നു. പക്ഷെ എസ് എഫ് ഐയോട് ഉള്ള പ്രതിഷേധം പോലെ തന്നെ പോലീസിനെതിരെയും വലിയ പ്രതിഷേധം അണിയടിക്കുന്നുണ്ട്. ഇപ്പോൾ ജാഥയുടെ ഈ ആദ്യഘട്ടത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളിൽ അത് പ്രകടവുമാണ്. ഇന്നലെ ഇവിടെ ഉണ്ടായത് കേരളം ചർച്ച ചെയ്തതാണ്. വിശദമായി എല്ലാവരും ഇപ്പോഴും ആ വിഷയം, അതിന്റെ ദൃശ്യങ്ങളും മറ്റും കാണുന്നതാണ്. കാരണം എസ് എഫ് ഐയുടെ പ്രകടനം വരുന്നു, പക്ഷേ സാധാരണഗതി പ്രകടനം വരുമ്പോൾ അത് ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടയാറാണ് പതിവ്. അത് സെക്രട്ടേറിയറ്റിൽ ആണെങ്കിലും കലക്ടറേറ്റിലേക്ക് ആണെങ്കിലും എവിടേക്കാണെങ്കിലും, ഇവിടെ അത്തരത്തിലൊരു ബാരിക്കേഡ് ഉയർത്തില്ല എന്ന് മാത്രമല്ല, പോലീസ് അക്രമം നടക്കുന്ന ഘട്ടത്തിൽ നോക്കി നിന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആക്ഷേപം. ഒരു പരിധിയുടെ ദൃശ്യങ്ങളിൽ നിന്ന് അത് തെളിവുമാണ്. അപ്പോൾ പോലീസിനെതിരെ കൂടി വലിയൊരു ഒരു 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 പ്രതിഷേധമുണ്ട്. അപ്പോൾ അത് ആ രീതിയിലുള്ള ഘടകങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. തന്നെ വലിയ അതിലുള്ള ജാഗ്രത തുടരുകയാണ്. സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള പരമാവധി ശ്രമങ്ങളെല്ലാം സ്വീകരിച്ചു എന്നാണ് പോലീസിൽ നിന്നും അറിയിക്കുന്നത്. കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി ഉൾപ്പെടെ സി പി എം നേതൃത്വത്തിലുള്ള എല്ലാവരും തന്നെ നടപടിയെ ഈ ഇന്നലത്തെ എസ് എഫ് ഐയുടെ ഈ ഒരു അക്രമത്തെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒട്ടും തന്നെ ഇതിലൊന്നും തൃപ്തരല്ല എന്ന നിലയിലാണ് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്. ഇന്നലെ തന്നെ അടിക്ക് തിരിച്ചടി എന്ന നിലയിൽ തന്നെ വൈകാരികമായി തന്നെ ഒരു പ്രതികരണം വേണം എന്ന നിലയിൽ പല ചർച്ചകളും നടന്നെങ്കിലും നേതാക്കൾ ഇടപെട്ട് അതിനെ തിരിച്ചയക്കുകയായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ മാധ്യമപ്രവർത്തകരോടും മറ്റും
പറഞ്ഞത്. ഏതായാലും പ്രകടനം റാലി ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അത് സമാധാനപൂർവ്വമായി പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അല്പസമയത്തിനകം തന്നെ കെ പി സി സി പ്രസിഡന്റ് ഇന്നലെ ആക്രമിക്കപ്പെട്ട ഓഫീസ് സന്ദർശിക്കുന്നുണ്ട്. ശരി, സന്ദീപ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.